ഹായ് ഫ്രണ്ട്സ്, PSC ന്യൂസ് ആൻഡ് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡയറി സയൻസിലെ ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ എന്ന ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നൊരു ടോപ്പിക്കാണിത്. ക്ലാസ്സുകൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് മെയിനായിട്ട് നമുക്ക് ഈ ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് മിൽക്കിങ്ങുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ്. മിൽക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് ആ മിൽക്കിങ്ങിൻ്റെ ഒരു ഡ്യൂറേഷൻ 5 to 7 മിനിറ്റ്സിന് പാല് കറന്നെടുക്കുന്നതാണ് നല്ലത്. 5 മിനിറ്റ് മുതൽ 7 മിനിറ്റ് വരെയുള്ള ഒരു ടൈമാണ് നമുക്ക് പാല് കറന്ന് തീർക്കാനുള്ള ഒരു ഐഡിയൽ ടൈം ഡ്യൂറേഷനായിട്ട് പറയാൻ പറ്റുന്നത്. പിന്നെ പാല് കറന്നെടുക്കുമ്പോൾ മുഴുവനായിട്ടും കറന്നെടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് മാസ്റ്റൈറ്റിസ് അകിടുവീക്കം പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമാകും. പിന്നെ ഇങ്ങനെ പാല് കറക്കുന്ന സമയത്ത് പശുവിനെ അല്ലെങ്കിൽ ഏതൊരു മൃഗത്തെയാണോ നമ്മൾ പാല് കറക്കുന്നത് അതിനെ കഴിവതും കംഫർട്ടബിളായിട്ട് വെക്കുക. കാരണം അത് ശാന്തമായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ബെറ്റർ ഈൽഡ് കിട്ടുന്നത്. ഇനി ഒരു കാറ്റിൽ ഷെഡ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഉയർന്ന പ്രദേശത്തായിരിക്കണം എപ്പോഴും നമ്മൾ പശുത്തൊഴുത്തൊക്കെ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. അതേപോലെ നല്ലൊരു ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടായിരിക്കണം. നല്ല വായുസഞ്ചാരം ഉണ്ടാവണം. പകൽ വെളിച്ചം കടത്തിവിടുന്ന രീതിയിലായിരിക്കണം തൊഴുത്ത്. പിന്നെ അതിൻ്റെ ഫ്ലോറ് നോക്കുകയാണെങ്കിൽ നല്ല ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടായിരിക്കണം, സ്ലോപ്പ് ഉണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് ഈ ഡങ്ങൊക്കെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ പൊട്ടിപ്പോകാത്ത തരത്തിലുള്ള ലൈറ്റ് വെച്ചിട്ട് ഇലൂമിനേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ പാല് കറക്കുന്നതിന് 1 മണിക്കൂർ മുൻപെങ്കിലും പശുത്തൊഴുത്ത് വൃത്തിയാക്കിയിരിക്കുക. അപ്പോൾ നമ്മുടെ പാലിൽ ഡസ്റ്റോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി ആനിമലിനെ എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കണം? നമ്മൾ ആനിമലിനെ കറക്കുന്നതിന് മുൻപും കറന്ന് കഴിഞ്ഞിട്ടും അതിനെ ക്ലീൻ ചെയ്യണം. പ്രത്യേകിച്ച് അതിൻ്റെ കാലുകൾ, അകിട് തുടങ്ങിയ ഭാഗങ്ങൾ ക്ലീൻ ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് പെർമാംഗനേറ്റ് സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു ഫിക്സഡ് ടൈമിലാണ് നമ്മൾ പാല് കറക്കുന്നതെങ്കിൽ ആ ഒരു മൃഗം ആ ഒരു സമയത്തോടെ അങ്ങ് അഡ്ജസ്റ്റഡ് ആയിക്കോളും. ഇനി പാൽ പാത്രത്തിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. നമ്മൾ പാല് കറന്നെടുക്കുന്ന പാത്രം നമ്മൾ വാം വാട്ടറും വാഷിംഗ് സോഡയൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിരിക്കണം. ഇതൊക്കെ വെച്ച് ക്ലീൻ ചെയ്താലും പിന്നെയും അത് നമ്മൾ പ്ലെയിൻ വാട്ടർ വെച്ചിട്ട് കഴുകണം. എന്നിട്ട് പാത്രം തലകീഴായി വെച്ച് ഉണക്കിയെടുക്കണം. ഈ പാൽപാത്രം എപ്പോഴും നമ്മൾ അടപ്പ് ഉപയോഗിച്ച് അടച്ച് സൂക്ഷിക്കണം. അല്ലെങ്കിൽ അതിൽ പ്രാണികളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. ഈ പാൽപാത്രത്തിൽ നിന്ന് നമ്മൾ പിന്നെ പാല് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി ക്യാനുകളിലേക്ക് മാറ്റുമല്ലോ. അങ്ങനെ ക്യാനുകളിലേക്ക് മാറ്റുമ്പോൾ നമ്മളിത് അരിച്ച് വേണം മാറ്റാൻ. ഒരിക്കലും ഈ പാൽപാത്രം ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് വെക്കാൻ പാടില്ല. അങ്ങനെ ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ സ്പോയിലേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ ഇപ്പോൾ ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഈ പാല് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അത് തണുപ്പിച്ച് റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിക്കുക. ഇനി ആനിമലിൻ്റെ ഹെൽത്തും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഡിസീസ് ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കുക. അങ്ങനെ ഡിസീസ് ഉള്ളത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. പിന്നെ കഴിവതും പകർച്ചവ്യാധികളൊന്നും പിടിപെടാതെ നോക്കുക. ഇനി സ്റ്റോറേജിൻ്റെ കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. പാല് റെഫ്രിജറേറ്റ് ചെയ്ത് സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത്, സ്പോയിലേജ് വരാതിരിക്കാൻ നല്ലത്. ഈ ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ്റെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്താണ്? ഇത് സേഫാണ്, കൺസ്യൂം ചെയ്യാനായിട്ട് സേഫാണ്. പിന്നെ ബെറ്റർ ക്വാളിറ്റി ഉണ്ടാവും. നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് കളക്ട് ചെയ്ത മിൽക്ക് ആയതുകൊണ്ട്, പ്രൊഡ്യൂസ് ചെയ്ത മിൽക്ക് ആയതുകൊണ്ട് തന്നെ അത് സേഫാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അതിന് കൊമേഴ്ഷ്യൽ വാല്യൂവും കൂടുതലായിരിക്കും. ടൈഫോയിഡ്, ഡിസെൻട്രി അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു മിൽക്ക് വെച്ചിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡയറി പ്രോഡക്ട്സ് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഒരുപാട് ദൂരേക്കൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇനി ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. റൊട്ടീൻ എക്സാമിനേഷൻ നടത്തുക. എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തുക. പിന്നെ ആ മിൽക്കിംഗ് ഏരിയ അവിടെ പ്രാണികളൊന്നും കയറാതെ, അതേപോലെ എലി അങ്ങനെയുള്ള ജീവികളൊന്നും കയറാതെ സൂക്ഷിക്കുക. പിന്നെ നമുക്ക് ആ പശുത്തൊഴുത്ത് ക്ലീൻ ആക്കി വെക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്വാട്ടർണറി അമോണിയം കോമ്പൗണ്ട്സ് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതൊരു ഡിസിൻഫെക്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കാം. അതുപയോഗിച്ച് നമുക്ക് തൊഴുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിതിന് കൊടുക്കുന്ന ഫുഡും ഫോഡറും ശ്രദ്ധിക്കുക. നമ്മൾ ഫീഡും ഫോഡറൊക്കെ കൊടുക്കുമ്പോൾ, ഇപ്പോൾ തീറ്റപ്പുല്ലൊക്കെ കൊടുക്കുമ്പോൾ അതിനകത്ത് പെസ്റ്റിസൈഡ്സിൻ്റെ അംശമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഫീഡില്ലേ, കാലിത്തീറ്റൊക്കെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്യുമ്പോൾ ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് സ്റ്റോർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഈ ആസ്പെർഗില്ലസ് ഫ്ലാവിസ് പോലെയുള്ള ഫഞ്ചൈയൊക്കെ അതിൽ വരും. അത് അവർ ക്രിയേറ്റ് ചെയ്യുന്ന ഈ ആസ്പെർഗില്ലസ് പോലെയുള്ള ഫഞ്ചൈ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻ്റെ പേരാണ് അഫ്ലാടോക്സിൻ. അപ്പോൾ ആ അഫ്ലാടോക്സിനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഫീഡ് നമ്മൾ നമ്മുടെ കാറ്റിലിന് കൊടുക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അപ്പോൾ നമ്മൾ
ഫീഡ് മാക്സിമം ഡ്രൈ പ്ലേസിൽ നല്ല രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ പാൽപാത്രത്തിൻ്റെ കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അതെങ്ങനെ ക്ലീൻ ചെയ്യണം എന്നൊക്കെ. പാൽപാത്രം ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അലുമിനിയം അല്ലെങ്കിൽ ഗാൽവനൈസ്ഡ് ആയേണ്ട പാത്രങ്ങൾ സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് സൺഡ്രൈ ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്യണം. ഇങ്ങനെ ഈ പാൽപാത്രം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് അല്ലെങ്കിൽ iodo-4 ക്വാട്ടർണറി അമോണിയം കോമ്പൗണ്ട്സ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാരണവശാലും മണ്ണ്, ചാരം ഇതൊന്നും ഉപയോഗിച്ച് ഈ പാൽപാത്രം കഴുകരുത്. പിന്നെ പശുവിൻ്റെ അകിട് ക്ലീൻ ആക്കി വെക്കണം. അതിന് വേണ്ടി നമുക്ക് പെർമാംഗനേറ്റ് സൊല്യൂഷൻ അല്ലെങ്കിൽ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ പശുവിനെ കറക്കുന്നതിന് മുൻപും ശേഷവും അകിട് കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കണം. അതേപോലെ കറക്കുമ്പോൾ ആദ്യത്തെ 2-3 ഡ്രോപ്പ് പാല് കളയുന്നത് നല്ലതാണ്. കാരണം ആദ്യത്തെ 2-3 ഡ്രോപ്പ് പാലിൽ ബാക്ടീരിയൽ കൗണ്ട് കൂടുതലായിരിക്കും. പിന്നെ കറക്കുന്ന ആളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. ആൾക്ക് പകർച്ചവ്യാധികളും അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. കറക്കുന്ന ആൾ ഗ്ലൗസൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. പശുവിൻ്റെ അകിട് നമുക്ക് പശുവിൻ്റെ അല്ലെങ്കിൽ ഏത് മൃഗത്തിൻ്റെ ആണെങ്കിലും നമുക്ക് അകിട് iodo-4 സൊല്യൂഷനിലൊക്കെ ഡിപ്പ് ചെയ്ത് വെക്കുന്നത് മാസ്റ്റൈറ്റിസ് ഒക്കെ തടയാൻ, അകിട് വീക്കൊക്കെ തടയാനായിട്ട് ഹെൽപ്ഫുള്ളാവും. അതേപോലെ പാലിൻ്റെ സ്റ്റോറേജ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാൽ റെഫ്രിജറേറ്റ് ചെയ്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഒരു 5 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള ടെമ്പറേച്ചറിൽ പാൽ കറന്നെടുത്ത് ഒരു 2 മണിക്കൂറിനുള്ളിൽ സ്റ്റോർ ചെയ്യുന്നതാണ് സ്പോയിലേജ് വരാതിരിക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. താങ്ക്